ലോങ് ആയിരുന്നു. മുകളിലായല്ലോ. ഇല്ല കൂടാണ് ഇന്നലെ ഓടിയ ഓട്ട ഓടിയത് അങ്ങോട്ടുന്നാ അല്ലാണ്ട് എറിയാൻ നിൽക്കോ ഇങ്ങോട്ട് ബഷീർക്കാ വണ്ടി ജമ്പോ ജെട്ടാണ്. അറ്റേണ്ട എൻ്റെ ബ്രൈഡടാ ഷെറ്റ്. കിങ് ഫിഷ് ഓൺ ഗൈസ് മാഷാഅല്ലാ. കിങ് ആ പ്ലെയർ എടുത്തോ. ഫിഷ് ഓൺ ഗൈസ്. ഇത് പിടിച്ചാ കാണിച്ചു തന്നിക്കല്ലോ. എല്ലാ ജൽദി വാ. പൊന്നാര ചങ്ങായി. രണ്ടാമത് കുടിച്ചാന്നല്ലേ തുള്ളുമ്പം കളിച്ചാന്ന് തോന്നുന്നു. കൈ ഇപ്പൊ കയറണടാ. കുറച്ച് നിൽക്കട്ട് ഇതാക്കണ്ട. കുറച്ച് നിൽക്കട്ട് ബേലോ ഞാനോ. ഓക്കെ നല്ല കുടുങ്ങിയല്ലേ. ഭയങ്കര ഹുക്കപ്പാ. ഇപ്പൊ തലക്കി വിട്ട് എളി തോന്നിക്കോട്ടാ. തലക്കി വിട്ട് നടക്കട്ടെ കുറച്ച്. അതന്നെ അല്പം അടക്കി തരും. തീർന്ന് ലാസ്റ്റ് മൊമെന്റ് ഒരക്കളം ഇനി ഒരു കുളത്തേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ശരിച്ചു വെച്ചാലടാ സൈഡ് ഹുക്കപ്പാവും, കടി പോവില്ല. നമുക്ക് ഒന്ന് പിടിച്ചാ അത് ലൂസാക്കറേ.
ലൂസായി കഴിഞ്ഞാൽ കടി കിട്ടും. തലക്കൊരടി കൊടുത്താൽ വാങ്ങൂല. അല്ലെങ്കിലേ കൈക്കടിക്കേ പൊക്കി പിടിച്ചോളാം. ഇത് ഹോള് പണിക്കുണ്ടാവും. ഇത് ഹോള് പണിക്കുണ്ടാവും. ഇപ്പോ അവിടെ ഇതുണ്ട് കേട്ടോ, ലൈനുണ്ട് മറ്റേത്. ചങ്ങ അറബിയല്ല മിക്സഡ് ടീം. ഇറങ്ങുന്ന എന്തിന് കറക്റ്റ് എന്ന് പറഞ്ഞ വെറുതെ ഇറങ്ങിയിട്ട് അതാ ആടുണ്ട് ആടോ. ഏത് ഞാൻ ക്രോസ് അറിയും കണ്ട. വേണ്ട വേണ്ട എറിഞ്ഞോ മാല. ആ മൂപ്പർ വേശിയെടുക്കാനായിട്ടാ. മൂപ്പർ ഇവിടെ നമ്മളവിടെ ഇല്ല. അടിച്ചാ ഭയങ്കര കറണ്ടാട്ടോ വെള്ളത്തിന്, ഭയങ്കര കറണ്ട. One, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13 plus one queen. Good job guys, good job. ഇങ്ങോട്ട് നിങ്ങളവിടെ ഇരുന്ന് ഞാൻ അടുത്തരാം. ഈ സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞു